ഹായ് ഗൈസ്, ഏറ്റവും പുതിയൊരു സിനിമയുടെ റിവ്യൂമായിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഷഹദ് സംവിധാനം ചെയ്ത് ധ്യാൻ ശ്രീനിവാസൻ്റെ തിരക്കഥയിൽ ഒരുങ്ങിയിട്ടുള്ള ചിത്രമാണ് പ്രകാശൻ പറക്കട്ടെ. മാത്യു തോമസും മാളവിക മനോജും മുഖ്യവേഷത്തിലെത്തിയ ചിത്രത്തിൽ നിഷ സാരംഗ്, വിനീത് ശ്രീനിവാസൻ, ശ്രീജിത്ത് രവി, സൈജു കുറുപ്പ്, ദിലീഷ് പോത്തൻ, അജു വർഗീസ് തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിലെത്തി. ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു പക്ക ഫാമിലി എൻ്റർടൈൻമെൻ്റായിട്ടാണ് ചിത്രം തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. പ്രാരാബ്ദങ്ങളുമായി പതിയെ മുന്നോട്ട് പോകുന്ന പ്രകാശൻ്റെ കുടുംബം, ആ കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ചില അസൗകര്യങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. സ്കൂളിൽ പഠിക്കുന്ന പ്രകാശന് ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നുകയും അത് പറയാൻ തൻ്റെ സുഹൃത്തിനെ സമീപിക്കുകയും തുടർന്ന് ഇരുവരും അത് അവളെ അറിയിക്കാനുള്ള ഒരു തത്രപ്പാടുമൊക്കെയാണ് സിനിമയുടെ ഹൈലൈറ്റ്. നിരവധി സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുള്ള ഇത്തരം സീനുകളൊക്കെ പക്ഷേ ഇടുക്കിയുടെയും അതുപോലെ തന്നെ പാലക്കാടിൻ്റെയും പശ്ചാത്തല ഭംഗി ഒഴിവാക്കി കോഴിക്കോടിൻ്റെ തന്നെ ആനക്കാമ്പോയിൽ എന്ന പ്രദേശത്തിൻ്റെ വ്യത്യസ്തമായ ലൊക്കേഷനുകളിൽ ചിത്രീകരിച്ചതുകൊണ്ട് തന്നെ ചിത്രത്തിന് ഒരു പ്രത്യേകത ഉള്ളതുപോലെ തോന്നി. ചിത്രം ഒരു ഹെർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, അച്ഛനും അനിയനും തമ്മിലുള്ള ബന്ധം, അമ്മയും മകനും തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ വളരെ ക്യാച്ച് ചെയ്യുന്ന രൂപത്തിൽ തന്നെയാണ് ചിത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. തൻ്റെ ഒരു കയ്യബദ്ധം കൊണ്ട് തൻ്റെ അനിയന് ഒരു പരിക്ക് പറ്റുകയും അത് ഗുരുതരമായ ഒരു സർജറിയിലേക്ക് മാറുകയും ചെക്കന് സംസാരശേഷി നഷ്ടപ്പെടുകയൊക്കെ ചെയ്യുന്നു. ഇത് നമ്മുടെ നായകനെ, പ്രകാശനെ ഒരുപാട് ഇമോഷനാക്കി. അത്തരം കുറേ സെൻറ്റിമെൻസ് ഉള്ള സീനുകളെല്ലാം വളരെ ക്യാച്ചബിളായിട്ട് ഒരുക്കിയിട്ടുള്ളൊരു സിനിമയാണ് പ്രകാശൻ എന്ന സിനിമയിലുള്ളത് എന്ന് നമുക്ക് പറയാം. എന്തായാലും നമുക്ക് ഫാമിലി സഹിതം കാണാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ്. നല്ല BGM അതുപോലെ തന്നെ സോങ്സ് ഇതെല്ലാം ചിത്രത്തിൽ കൃത്യമായി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പിന്നെ ചിത്രത്തിൻ്റെ ഒരു ക്ലൈമാക്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡ് എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് നിങ്ങൾ തന്നെ പോയി കണ്ട് വിലയിരുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ട്വിസ്റ്റ് അല്ലെങ്കിൽ ഒരു എൻഡ് അല്ല ആ സിനിമയ്ക്കുള്ളത്. അതെല്ലാം സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും ഒരു സ്വാതന്ത്ര്യമായിട്ട് നമ്മൾ പരിഗണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ ഒരു എൻ്റർടൈൻമെൻറ്റ് മൂവിയാണ് പ്രകാശൻ പറക്കട്ടെ എന്ന് നമുക്ക് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചിത്രം ഇഷ്ടപ്പെടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ തീർച്ചയായിട്ടും ചിത്രം തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ ചിത്രത്തിൻ്റെ നെഗറ്റീവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും എനിക്ക് തോന്നുന്നു ചിത്രം ഒന്നും കൂടി ഡ്രീം ചെയ്തിട്ടൊക്കെ ഒന്ന് അവതരിപ്പിക്കാമായിരുന്നു എന്ന്. കാരണം ചില ലാഗിങ് എന്ന് പറഞ്ഞ് നമ്മൾ ഒരു ആവർത്തന വിരസത നമ്മൾ തന്നെ ഉണ്ടാക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ചില സീൻസൊക്കെ നമ്മൾ ഒരുപാട് എവിടെയൊക്കെ കണ്ടിട്ടുള്ള ഒരുപക്ഷെ സിനിമയുടെ പശ്ചാത്തലം അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. ഒരിക്കലും ബോറടിക്കാത്ത അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ എന്ന നിലയ്ക്ക് നമുക്കത് കാണാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾ സിനിമ കാണണം എന്നാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, മറ്റൊരു കാര്യം എടുത്ത് പറയാനുള്ളത് ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് തന്നെയാണ്. ദിലീഷ് പോത്തനായാലും നിഷ സാരംഗായാലും മാത്യു ജെയിംസ് അപാര പെർഫോമൻസ് ആണ്. കേട്ടോ, ചെക്കൻ വേറെ ലെവൽ തന്നെയാണ്. എന്തായാലും വളരെ ഹൈ ആയിട്ട് തന്നെ അവരിതിൽ ചിത്രത്തിൽ പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. നമ്മുടെ സൈജു കുറുപ്പ് ഒക്കെ വേറെ ലെവലായിരുന്നു. എന്തായാലും ചിത്രം കാണുക, കാണാൻ തന്നെ ശ്രമിക്കുക, എന്നിട്ട് ചിത്രത്തെ സ്വയം വിലയിരുത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ റിവ്യൂ ചാനലൊക്കെ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത റിവ്യൂ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, താങ്ക് യു.